everyone, ellavarkum food travel tips inde mattoru video like swagatham. Purathu nalla kaattum mazhayokke aayittu thanuthu verachirikkunna samayathu nalla oru unniyappam undakkunnathu kandalo. Unniyappam thayyaraakkanayittu pachari kazhugiyittu vellathil kudarthi vechittundu. Minimum 4 manikkoor engil idu kudiran vekkanam. Idu ippo 4 manikkoor kazhinjittundu vella ootti kalanjittu pachari oru arippilekku maattunnundu. നമ്മൾ ഇവിടെ നാളി ഗ്ലാസിന്റെ അളവിൽ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത് നമുക്ക് ഇനി ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് ഒരു 8 അച്ച് ശർക്കര വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാം ശർക്കരപ്പാനി തയ്യാറാകുന്ന സമയം കൊണ്ട് പച്ചരി നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം വെള്ളം നന്നായി തിളച്ച് ശർക്കരയൊക്കെ അലിയാൻ തുടങ്ങിയിട്ടുണ്ട് അരിപ്പൊടി ഇവിടെ നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് ആ സമയം കൊണ്ട് തന്നെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട് പൊടിച്ചെടുത്ത അരിപ്പൊടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ അരച്ച് ഒഴിച്ച് കൊടുക്കാം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കട്ട പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം ചെറുതായിട്ട് കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി അത് റെഡിയായി കിട്ടും രണ്ട് ചെറുപഴം തോല് കളഞ്ഞിട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം അരച്ചെടുത്ത ചെറുപഴം നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു സ്പൂണോ ഇതുപോലെ ഒരു വിസ്കറോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് നെയ്യ് ഇട്ട ശേഷം ഒന്നുകൂടെ നമുക്കിതൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം ഫ്ലേവറിനായിട്ട് രണ്ട് നുള്ള ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് ഒരു നുള്ള അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടില്ലേ ഇപ്പോൾ ഇതിലെ കട്ടകളൊക്കെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് ഒരു മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഒരു മണിക്കൂറിന് ശേഷം മാവിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ളും തേങ്ങാ കൊത്തുകളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പക്കല്ല് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എണ്ണ നല്ലോണം ചൂടായി വന്ന ശേഷം മാത്രം നമ്മൾ ഈ മാവ് ഓരോ കുഴികളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം കുഴി നിറച്ച് ഒഴിച്ചു കൊടുക്കരുത് മുക്കാ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി ഒഴിച്ചതും കണ്ടില്ലേ അത് പൊങ്ങി വരുന്നത് ഒരു സ്പൂണോ പപ്പടക്കോലോ വെച്ചിട്ട് നമുക്കൊന്ന് തിരിച്ച് മറച്ചിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം ഒരു ഭാഗം നന്നായിട്ട് നല്ല ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം ഉണ്ണിയപ്പത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ല ബ്രൗൺ ഷെയ്ഡ് വരാൻ തുടങ്ങിയിട്ടുണ്ട് ഉണ്ണിയപ്പം ഇവിടെ നല്ല ബ്രൗൺ ഷെയ്ഡിൽ റെഡിയായി വന്നിട്ടുണ്ട് നമുക്കിതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം നമ്മുടെ ആദ്യത്തെ സെറ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് നമുക്കിനി ഇതുപോലെ തന്നെ അടുത്ത സെറ്റും റെഡിയാക്കാം അതിനായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് സൈഡ് റെഡി ആയിട്ട് കളർ ചേഞ്ച് ആയി വരുമ്പോൾ തന്നെ പതുക്കെ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സെറ്റ് ഉണ്ണിയപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതുപോലെ ബാക്കിയുള്ള മാവ് കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കിയെടുക്കാം നമ്മളങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം പെട്ടെന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് മലയാളികളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ അത്രയ്ക്ക് നല്ല വെളിച്ചെണ്ണയുടെയും നെയ്യിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട് വീട്ടിൽ അരിപ്പൊടിയും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കൂ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ തുടർന്നും ഞങ്ങൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ ഇനിയും നല്ലൊരു വീഡിയോയുമായി കാണാം അതുവരേക്കും ഗുഡ് ബൈ